എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കഫക്കെട്ടിനെ കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഈ കഫക്കെട്ടിനെ കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാവർക്കും മിക്കവാറും എല്ലാവർക്കും കഫക്കെട്ടാണ്. ആർക്കാണ് കോവിഡ് ഉള്ളത് ആർക്കാണ് ഇല്ലാത്തതെന്ന് നമുക്കിപ്പോൾ മനസ്സിലാവുന്നില്ല. അത്രയും എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള സംഭവമാണ് ജലദോഷം, കഫക്കെട്ട്, കഫം തിങ്ങി വിങ്ങിയിട്ട് എന്താ പറയുക, ഹെഡേക്കും കാര്യങ്ങളൊക്കെ. അപ്പൊ എനിക്കും ഒരു 3 weeks ബാക്ക് ഇവിടെ ഫുള്ള് ഈ കണ്ണിന്റെ ഈ ഭാഗങ്ങളിലും ഈ ഭാഗത്തൊക്കെ മൊത്തം പെയിൻ എടുക്കുക കേട്ടോ. കഫം കെട്ടിക്കിടന്നിട്ട് പിന്നെ ഞാൻ ഡോക്ടറെ പോയി കൺസൾട്ട് ചെയ്തപ്പോൾ ഡോക്ടർ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ അതിന് മെഡിക്കേഷൻ ഇപ്പോൾ എടുക്കുന്നുണ്ട്. പിന്നെ ഡോക്ടർ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനും പറഞ്ഞു. അപ്പം ആ ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെറിയ പോയിന്റ്സ് ആയിട്ട് പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റീം എങ്ങനെ കൊള്ളാമെന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് സ്റ്റീം കൊള്ളുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ സാധനങ്ങൾ അതിൽ ഇടണം എന്നുള്ള സംഭവങ്ങളൊക്കെ. ഇപ്പൊ നമ്മളൊരു മുറ്റില്ലാത്ത വീട്ടിലാണെങ്കിൽ പോലും നമ്മുടെ വീട്ടിൽ ഉണ്ടായിരിക്കേണ്ട ഒരു നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കേണ്ട 2 ചെടികളാണ് നമ്മുടെ പനിക്കൂർക്ക അല്ലെങ്കിൽ കഞ്ഞിക്കൂർക്കൽ ആൻഡ് രണ്ടാമത്തത് തുളസി കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ മുറ്റില്ലെങ്കിൽ പോലും നമ്മൾ ചട്ടിയിൽ നട്ടുപിടിപ്പിക്കേണ്ടി വരും. അത്രയും കോമൺ ആണ് എല്ലാവർക്കും. ഇപ്പൊ കഫക്കെട്ടും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഈ 2 ചെടികൾ ഇല്ലെങ്കിൽ നമ്മൾ എന്തായാലും പെട്ടുപോകും കേട്ടോ. പിന്നെ നമുക്ക് ഈ ക്യാപ്സ്യൂൾസ് ഒക്കെ അവൈലബിൾ ആണ് ഇൻഹെയിൽ ചെയ്യാൻ, യൂസ് ചെയ്യാനുള്ള. പക്ഷെ ഈ തുളസി ഇതൊക്കെ യൂസ് ചെയ്യുമ്പോൾ പ്രത്യേക ഒരു റിലീഫാണ് കേട്ടോ. അപ്പം ഒന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റീം കൊള്ളാൻ തന്നെയാണ് ഡോക്ടർ പറഞ്ഞത്. അതായത് ഈ തുളസിയും കഞ്ഞിക്കൂർക്കൽ, പനിക്കൂർക്ക എന്നൊക്കെ പറയും. ഓരോ നാട്ടിലും ഓരോന്നാണ്. അപ്പൊ അതിന്റെ ഇല ഞാൻ കാണിച്ചു തരാം, എങ്ങനെയാണ് ആ ഒരു സ്റ്റീം ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പനിക്കൂർക്കൽ അല്ലെങ്കിൽ കഞ്ഞിക്കൂർക്കൽ ഇട്ടിട്ട് അല്ലെങ്കിൽ തുളസിയൊക്കെ ഇട്ടിട്ടുള്ള വെള്ളം നന്നായിട്ട് എന്താ പറയുക ഇൻഹെയിൽ ചെയ്യാണ് കേട്ടോ. ഡോക്ടർ പറയുന്നത് ഇൻഹെയിൽ ചെയ്യുന്ന സമയത്ത് മൂക്കിലൂടെ വായിലൂടെ ഒക്കെ ആ ഒരു പുക ശ്വസിക്കാൻ പറയുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ പറയുന്നത് ഒരിക്കലും തണുത്ത ഭക്ഷണം കഴിക്കരുത് എന്നാണ് കേട്ടോ. തണുത്ത ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കഫം കെട്ടാനുള്ള ചാൻസ് കൂടുന്നുള്ളതാണ്. അപ്പൊ ഞാൻ മിക്കവാറും അങ്ങനെ ശ്രദ്ധിക്കാറില്ല. ചൂട് ഭക്ഷണം മാത്രം കഴിക്കാനൊന്നും ശ്രദ്ധിക്കാറില്ല. ചൂട് ഭക്ഷണം കഴിക്കാറുണ്ട്, പക്ഷെ ഇടക്ക് തണുത്ത ഭക്ഷണം കഴിക്കാറുണ്ട്. പക്ഷെ ഇപ്പൊ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുമ്പോൾ കുറച്ചൊക്കെ റിലീഫ് ഉണ്ട് കേട്ടോ. എന്നും തലവേദന എടുക്കുന്നതിന് കുറച്ചൊക്കെ റിലീഫ് ഉണ്ട്. അപ്പം അതാണ് രണ്ടാമത്തെ ഒരു കാര്യം നമ്മൾ ഈ ഒരു സീസണിൽ ശ്രദ്ധിക്കേണ്ടത്. തണുത്ത ഭക്ഷണം ഒരിക്കലും കഴിക്കരുത്. കഫം കെട്ടുന്ന പ്രകൃതമുള്ള ആളാണ് നിങ്ങളെങ്കിൽ ഒരിക്കലും തണുത്ത ഭക്ഷണം കഴിക്കരുത് കേട്ടോ. ചൂടുള്ള ഭക്ഷണം കഴിക്കാനാണ് ഡോക്ടേഴ്സ് എല്ലാം പറയുന്നത്. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം നമ്മൾ യൂസ് ചെയ്യുന്ന ബാത്ത് ഓയിലാണ് കേട്ടോ. ചില ആളുകൾക്ക് നമ്മളിപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒലീവ് ഓയിലാണ്. ചില ആളുകൾക്ക് കൊക്കനട്ട് ഓയിൽ ആയിരിക്കും യൂസ് ചെയ്യുന്നത്. അപ്പം ചിലവർക്ക് ചിലതായിരിക്കും മാച്ച് ആയിട്ടുണ്ടാകും. അപ്പം എനിക്ക് കൊക്കനട്ട് ഓയിൽ യൂസ് ചെയ്യുന്ന സമയത്ത് നല്ല നീരിറക്കത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഒലീവ് ഓയിലിലേക്ക് മാറിയത്. പക്ഷെ ഇപ്പൊ ഡോക്ടർ പറയുന്നത് ഒലീവ് ഓയിൽ മാറ്റിയിട്ട് തുളസി എണ്ണ യൂസ് ചെയ്യണം എന്നാണ്. തുളസി എണ്ണ എനിക്ക് തോന്നുന്നു മെഡിക്കൽ ഷോപ്പുകളിലല്ല, ആയുർവേദിക് മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പം അത് യൂസ് ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള എണ്ണ ആയിരിക്കും സൂട്ടായിട്ടുണ്ടാവുന്നത്. അപ്പം അത് എന്താണെന്ന് കണ്ടുപിടിക്കുക. ഈ എണ്ണ കാരണമാണോ നമുക്ക് ഈ ഒരു നീരിറക്കത്തിൻ്റെ പ്രശ്നമുള്ളതെന്ന് ശരിക്കും നമ്മൾ വാച്ച് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ നല്ല തണുപ്പുള്ള സ്ഥലത്താണെങ്കിൽ, ഇപ്പോൾ വയനാട്ടിലൊക്കെ ആണെങ്കിൽ നല്ല തണുപ്പിൻ്റെ സമയമാണ്. ഉച്ച സമയത്തൊക്കെ നല്ല വെയിലുണ്ടാവുമെങ്കിലും രാത്രിയും രാവിലെയൊക്കെ നല്ല തണുപ്പാണ്. അപ്പോൾ ഈ തണുപ്പുള്ള സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാല് തണുത്തിട്ടുണ്ടെങ്കിൽ പൊതുവേ നമ്മുടെ ബോഡി മൊത്തം ഒരു പ്രത്യേക തണുപ്പാണ്. അപ്പോൾ നമുക്ക് നല്ല തണുപ്പ് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കാലിൽ ഷോക്സ് ധരിക്കുക കേട്ടോ. എനിക്കൊക്കെ നല്ല തണുപ്പിൻ്റെ ആളാണ് ഞാൻ. അപ്പോൾ എൻ്റെ കാല് തണുത്ത് കഴിഞ്ഞാൽ എനിക്ക് ബോഡി മൊത്തം തണുക്കും. എനിക്ക് പിന്നെ കഫം കിട്ടുന്ന പോലും തോന്നും, തലവേദന എടുക്കും. അപ്പം ഞാൻ മെയിൻലി ചെയ്യാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിൽ ഷോക്സ് ഇടും. ഇവിടെ ഈ വയനാട്ടിലൊക്കെ ആവുന്ന സമയത്ത് കാലിൽ ഷോക്സ് ഇടും. അപ്പം അത് ഒരു പരിധി വരെ നമുക്ക് ബോഡി ചൂടാക്കി വെക്കുക എന്നുള്ളതാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് സ്റ്റീം പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. അതായത് നമുക്ക് ആവി പിടിക്കാൻ വേണ്ടി നമുക്കിപ്പം ഈ വെള്ളം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു 3-4 പ്രാവശ്യം നമ്മളിത് സ്റ്റീം കൊണ്ടു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ആ കഫം ഇളകി വരും. ഇളകി വരാനുള്ള കഫാണെങ്കിൽ ഇളകി വരും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതിൽ എന്തൊക്കെയാണ് ആഡ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ വേഗം നോക്കിയിട്ട് വരാം. അപ്പോൾ ഞാൻ ഈ സ്റ്റീം ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം നമുക്ക് വേണ്ട പനിക്കൂർക്ക, കഞ്ഞിക്കൂർക്കൽ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഓരോ നാട്ടിലും ഓരോന്നാണ് ഇതിന് പറയുന്നത്. ഇതാണ് പനിക്കൂർക്ക അല്ലെങ്കിൽ കഞ്ഞിക്കൂർക്കൽ എന്ന് പറയുന്നത്. ഇതിവിടെ ഒരുപാടുണ്ട്. ആൻഡ് തുളസി വേണം കേട്ടോ. തുളസി പിന്നെ മിക്കവാറും മുറ്റുള്ള എല്ലാവരുടെ വീട്ടിലും തുളസി ഉണ്ടാവും. തുളസി അറിയാത്തവരാരും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയുള്ളിയാണ് കേട്ടോ. ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 4-5
അല്ലി, വെളുത്തുള്ളി അല്ല ചെറിയുള്ളി വേണം കേട്ടോ. ചെറിയുള്ളി നമ്മുടെ ജലദോഷത്തിനൊക്കെ നല്ലതാണ്. നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ജലദോഷം ഉണ്ടെങ്കിൽ ഈ ചെറിയുള്ളി ചതച്ചിട്ട് നമ്മൾ കുഞ്ഞുങ്ങൾ കിടക്കുന്ന തൊട്ടിൻ്റെ മേലൊക്കെ തൂക്കി വെക്കലുണ്ട് പണ്ടൊക്കെ. ഇപ്പോഴും ഞാൻ മോൾക്കൊക്കെ അങ്ങനെ യൂസ് ചെയ്യലുണ്ട് ഉമ്മ പറഞ്ഞിട്ട്. ആൻഡ് പിന്നെ നമുക്ക് വേണ്ടത് കുരുമുളക് വേണം, പിന്നെ കുറച്ച് മഞ്ഞൾ എടുത്തിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളി നല്ലതാണ് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ചിലപ്പം നമുക്ക് സ്റ്റീം ചെയ്യുമ്പോൾ എരിയും, അപ്പോൾ വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ മെയിനായിട്ടും ഈ 4-5 സാധനങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ജലദോഷത്തിനുള്ള ആ ഒരു ആവി പിടിക്കുന്ന സംഭവം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇനി നമുക്ക് ഇതെല്ലാം ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ വെള്ളം കുറച്ച് വെള്ളം എടുക്കുക, എന്നിട്ട് അതിലേക്ക് ഈ ഇലകളും പിന്നെ പെപ്പറും മഞ്ഞളും എല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ വെളുത്തുള്ളി, ചിലപ്പോൾ വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് എരിവുണ്ടാവും, പക്ഷേ നല്ലതാണ് കേട്ടോ. ഈ ജലദോഷത്തിനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ സ്റ്റീമിലേക്കൊക്കെ എസ്പെഷ്യലി ഇടുന്നത് നല്ലതാണ്. പിന്നെ ചെറിയുള്ളി ഒരിക്കലും ഒമിറ്റ് ചെയ്യരുത് കേട്ടോ. ചെറിയുള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വരെ ജലദോഷമൊക്കെ ഉണ്ടാകുമ്പം നമ്മുടെ നാട്ടിലൊക്കെ അത് ഇടിച്ചിട്ട് ഇങ്ങനെ കുഞ്ഞുങ്ങളുടെ തൊട്ടിയിലും പിന്നെ കുഞ്ഞുങ്ങൾ കിടക്കുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ കിഴി പോലെ കെട്ടിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കും ജലദോഷം മാറാനായിട്ട്. ഇനി നമ്മളിതിങ്ങനെ നന്നായിട്ട് തിളപ്പിക്കുകയാണ് കേട്ടോ. നല്ല തിള വന്നോട്ടെ, കാരണം നമുക്ക് സ്റ്റീം കൊള്ളാനുള്ളതാണല്ലോ. അപ്പോൾ നല്ല തിള വരുമ്പം ഓഫാക്കുക, എന്നിട്ട് സ്റ്റീം കൊള്ളുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു പുതപ്പെടുത്തിട്ട് ഇതിനങ്ങനെ മൂടി വെച്ചിട്ട് സ്റ്റീം കൊള്ളുക കേട്ടോ. നമ്മൾ തുറന്ന് വെച്ച് സ്റ്റീം കൊണ്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്റ്റീം മൊത്തം പോവും. ഇതുപോലൊരു പുതപ്പെടുക്കുക, ഇങ്ങനെ മൂടി വെച്ചിട്ട് സ്റ്റീം കൊള്ളുക കേട്ടോ. അപ്പം നമ്മൾ നന്നായിട്ട് വേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് വേർക്കണം. ഒരു 1/4 മണിക്കൂർ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ നന്നായിട്ട് സ്റ്റീം കൊള്ളണം. ഒരു ദിവസം ഒരു 3-4 പ്രാവശ്യം കൊണ്ടു കഴിഞ്ഞാൽ തന്നെ നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ എന്തായാലും നല്ലൊരു റിലീഫ് ഉണ്ടാവും കേട്ടോ. നമുക്ക് ഈ ഇവിടെയുള്ള കഫം കെട്ടലിൽ നിന്നും അങ്ങനെയുള്ള ജലദോഷ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നല്ല റിലീഫ് ഉണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, താങ്ക് യു.